മഴരാത്രികൾ. കഥ ലില്ലി. ശബ്ദം അച്ചു. ദേഹം വിറച്ചപ്പോൾ അയാളുടെ കൈകൾ ഒന്നുകൂടി മുറുകി. ചെവിമടക്കിൽ ആ ചൂട് നിശ്വാസം. പഴകിയ പ്രണയത്തിന് മീതെയൊരു കുഞ്ഞ് നീർക്കണം. അവൾ ഞെട്ടിയുണർന്നു. പഴയതെല്ലാം അവൾ ഓർത്തു. മോളെ, ഉണ്ണി! അമ്മയുടെ നീട്ടിയ വിളിയിൽ പാവാടത്തുമ്പും ഉയർത്തി അടുക്കളപ്പുറത്തേക്ക് ഓടി. രാവിലെ റേഷനരി കുത്തിപ്പെറുക്കി നിന്ന കോഴികൾ നാലുപാടും ചിതറിയോടി. പെണ്ണെ, നീ ആ കോഴികളെ തിന്നാനും സമ്മതിക്കരുത്. അമ്മയെ ഒന്നിളിച്ചു കാട്ടി കയ്യിലിരുന്ന ചാമ്പയ്ക്ക തിണ്ണയിലിരുന്ന മുറത്തിലേക്ക് ഇട്ടു. മറപ്പുരയിലെ പ്ലാസ്റ്റിക് പാട്ടയിൽ നിന്നും ഒരു നുള്ള് ഉമിക്കേരി നുള്ളി പല്ല് തേക്കുവാൻ ഒരുങ്ങി. ഉണ്ണിമോളെ, നാളെയാ അങ്ങേലെ പ്രതാപൻ ദുബായിലേക്ക് പോണേ. നീ പോയി 1 കിലോ പച്ചക്കായ വാങ്ങിയിട്ട് വാ. ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കാം. ആ പേര് കേട്ടതും ഒരു കുളിരും നോവും. ചെവിമടക്കിന് പിന്നിൽ തലേരാത്രിയിലെ കുസൃതിയിൽ പ്രതാപൻ തന്ന സ്നേഹച്ചൂടിലേക്കൊന്ന് തൊട്ടു. ചാമ്പമരത്ത് ചുവട്ടിൽ ഒന്നിച്ചു കണ്ട നിലാവും നക്ഷത്രങ്ങളും ഇനിയൊരു വിരഹത്തിൻ്റെ നോവോർമ്മകളായി പടർന്നിരിക്കും. ദൂരേക്ക് മറിയുന്ന വെള്ള നിറമുള്ള അംബാസിഡർ കാറിൻ്റെ പിൻവാതിലിൽ നിന്നൊരു കൈ മാത്രം യാത്രാമൊഴിയായി ചലിക്കുന്നതവൾ നോക്കി നിന്നു. ഈ മേടത്തിൽ 20 തികയും ഉണ്ണിമോൾക്ക്. ഒത്തുവന്നാൽ ഇതങ്ങ് നടത്തിയേക്കാം. അച്ഛനില്ലാത്ത കുട്ടിയാ, ഇനി വെച്ച് നീട്ടണോ സുഭദ്രേ? അല്ല, അവളുടെ സമ്മതം ചോദിക്കണ്ടേട്ടാ. അവളുടെ സമ്മതം ചോദിച്ചിട്ടാണോ നീ അവളെ വളർത്തിയേ? അമ്മാവൻ തോളിൽ കിടന്ന തോർത്തൊന്ന് കുടഞ്ഞ് ഉമ്മറത്തേക്കിറങ്ങി. പ്രതാപൻ വരുന്നെന്ന് അടുത്ത ഓണത്തിന്. താഴെപ്പാട്ടെ ജാനകിയുടെ മോളില്ലേ, ആ ഡോക്ടർ കൊച്ച്. അതിന് പ്രതാപനെ പണ്ടേ ഇഷ്ടമായിരുന്നെന്ന്. ഇപ്പോൾ അവനും നല്ല ജോലിയൊക്കെ ആയല്ലോ. കൂട്ടിയാ കൂടുമെന്ന് തോന്നി കാണും. നീണ്ട 2 വർഷം കൊണ്ട് ബലപ്പെടുത്താം. അപ്പോൾ വിവാഹം വേണ്ടെന്ന് ഷടിച്ച് ഉണ്ണി ദുർവാശി കാട്ടിയിരുന്നു. ഇടയ്ക്കെപ്പോഴോ പോസ്റ്റ്മാൻ തന്ന ഒരേ ഒരു കത്ത്. അതിലായിരുന്നു ഇത്രയും കാലം കാത്തിരിക്കുവാനുള്ള പ്രതീക്ഷകളെല്ലാം. എന്നോ നിറഞ്ഞാടിയ പ്രണയത്തിൻ്റെ അവശേഷിപ്പുകളും അറ്റുപോയ കണ്ണികളുടെ കൂടിച്ചേരലും കാണാൻ കാത്തിരിക്കുകയായിരുന്നു. ചാമ്പമരത്തിന് ചൂട്ടിലേക്കോടി. പൂവുകളും കായ്കളും ഒന്നുമില്ല. പച്ചിലകൾ തണൽ തീർത്തിട്ടുണ്ട്. നിലാവ് പെയ്യുന്ന രാവുകളിൽ ഇനിയും ആ നെഞ്ചിൽ മുഖം ചേർത്ത് നിൽക്കുവാൻ കൊതിച്ചു പോകുന്നു മനം. പ്രതാപൻ തിരികെ വന്നു. കൂടുതൽ തടിച്ചു, ചുവന്നു. മീശയ്ക്ക് ഒരൽപ്പം കട്ടി കൂടി. പണ്ട് ചിരിക്കുമ്പോൾ ആ നുണക്കുഴി കാണാം. ഇപ്പോൾ ഇടതൂർന്ന താടിരോമങ്ങൾ അവയെ മറച്ചു പിടിച്ചിട്ടുണ്ട്. ജനല വഴി ഉണ്ണിമായ അങ്ങേലെ മുറ്റത്തേക്ക് നോക്കി നിന്നു. വലിയ പെട്ടികൾ കാറിന് മുകളിൽ നിന്നും ഇറക്കി വയ്ക്കുന്നത് പണയിലെ സുമേഷാണെന്ന് തോന്നുന്നു. പ്രതാപൻ സുമേഷിൻ്റെ ചെവിയിൽ എന്തോ പറഞ്ഞതും അവൻ കാറുമെടുത്ത് പുറത്തേക്ക് കടന്നുപോയി. ഇടയ്ക്കൊരു നോട്ടം വെറുതെ പ്രതീക്ഷിച്ചുവെങ്കിലും ഒന്നും ഉണ്ടായില്ല. മനസ്സൊന്ന് തേങ്ങി. ഇത്രയുമുള്ളോ? ഇതാണോ പ്രണയം? ഇതാണോ പ്രണയം? ഇങ്ങനെയുമാകാം അല്ലേ? 2 വർഷം മുമ്പ് ദുബായിക്ക് പോകും മുന്നേ തുണിയെടുക്കുവാൻ പോയപ്പോൾ പ്രതാപൻ വാങ്ങി തന്ന പൊന്മാൻ നീലയിൽ വെള്ളി നിറ പൂക്കളുള്ള സാരി ഉടുത്തു. എൻ്റെ ഉണ്ണിക്ക് ഈ നിറം നന്നായി ചേരും. ഇതുമെടുത്ത് മുടിയും അഴിച്ചിട്ട് കണ്ടെഴുതി ദേ ഈ നെറ്റിയിൽ ഒരു ചുവന്ന വട്ടപ്പൊട്ടും. ടി വിയിലൊക്കെ വരുന്ന സുന്ദരിമാരെ 2 കൈ അകലത്തിൽ മാറി നിൽക്കേണ്ടി വരും ആ സമയം. വാലിട്ട് കണ്ണെഴുതി ഒതുക്കുകല്ലുകൾ ചവിട്ടി ആ മുറ്റത്തേക്ക് നടന്നു കയറിയതും ഉമ്മറത്തെ കെട്ടിൽ കാലും നീട്ടിയിരുന്ന് സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ മുത്തി കുടിക്കുന്ന പ്രതാപനെ കൊണ്ടു. കണ്ണുകൾ തമ്മിലൊന്നുടക്കി. നാളുകൾക്കിപ്പുറം കൈമാറാൻ ഒരു പുഞ്ചിരി പോലും അയാളിൽ നിന്നും പൊട്ടിമുളച്ചില്ല. സുഖാണോ പ്രതാപേട്ട? നിറഞ്ഞു ചിരിച്ചു. മനസ്സിൽ ഒരു കടലിരമ്പുന്നുണ്ടായിരുന്നു അന്നേരം. അയാളുടെ കണ്ണുകൾ അവളുടെ രൂപത്തിലേക്ക് തറഞ്ഞു നിൽക്കുന്നു. അയാൾ നൽകിയ സ്നേഹമുദ്ര ഞാൻ കണ്ടു നിൽക്കുകയായിരുന്നു. പ്രതാപ, കല്യാണക്കുറി ഇതുപോലെ മതിയൊന്ന് നോക്കിയേ. അകത്തു നിന്നും മൂത്ത പെങ്ങൾ വിമല ചേച്ചിയാണ്. അല്ല, ഇതാര്? ഉണ്ണിയോ? അവൻ വന്നിട്ട് നീയും ഇങ്ങോട്ട് വന്നില്ലയോ എന്ന് ഇന്നലെ കൂടി അമ്മ പറഞ്ഞേയുള്ളൂ. തിരക്കൊക്കെ കഴിയട്ടെന്ന് കരുതി വിമലേച്ചി. ആളുടെ കണ്ണുകളിൽ എന്തോ ഒരു പരിഭ്രാന്തി, ഒരു തരം പരവേശം. പ്രണയത്തിന് ഇങ്ങനെയും നിറങ്ങളുണ്ടോ, ഭാവങ്ങളുണ്ടോ? രാത്രികളിലൊക്കെ ആ ചാമ്പമര ചുവട്ടിൽ പോയി നിലാവ് കണ്ടിരുന്നു. ആ വരവിനായി കാത്ത് ഉള്ളുരുകി കണ്ണീരൊഴുക്കി. അവഗണനയ്ക്ക് ഇത്രമേൽ വേദനയോ? അങ്ങേ മുറ്റത്തൊരു പന്തൽ ഉയർന്നു. വലിയ പന്തൽ. പ്രണയത്തെ കൊന്നതിൻ്റെ അസ്ഥിത്തറയ്ക്ക് മേൽ പണിത കല്യാണ പന്തൽ. എന്തിനെന്നെ മോഹിപ്പിച്ചു, ആശിപ്പിച്ചു, കൊതിപ്പിച്ചു,
വാഗ്ദാനങ്ങൾ തന്നെൻ്റെ സ്നേഹത്തെ മൂടി. എന്തിനെന്നെ പ്രണയിനിയെ, എന്നിലെ പ്രണയിനിയെ കൊന്നു? ചോദ്യങ്ങളെല്ലാം മഷി പുരട്ടി വെള്ളക്കടലാസുകളിൽ പൊതിഞ്ഞു വെച്ചു. അമ്പലത്തിൻ്റെ ആൽത്തറയിൽ ഭാവി വധുവിനൊപ്പം ചിരിയോടെ കൊഞ്ചിക്കൊഴിയുന്ന കാഴ്ച, അവൾക്കൊപ്പം മോട്ടോർ സൈക്കിളിൽ പാഞ്ഞു പോകുന്ന കാഴ്ച. അവളുടെ കൈകൾ ആ വയറിനെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നു. മുളപ്പൊട്ടി വന്ന സങ്കടത്തെ നുള്ളിയെറിഞ്ഞു. കല്യാണത്തലേന്ന് അങ്ങേ വീട്ടിൽ ആൾത്തിരക്കും ബഹളവും ആയിരുന്നു. രാത്രി ഞാൻ കാത്തിരിക്കും ചാമ്പമരത്തിനടുത്ത്. എനിക്ക് സംസാരിക്കണം. ആ കണ്ണുകൾ അമ്പരന്നു പോയി. സമ്മതം പറഞ്ഞില്ലെങ്കിലും ഞാൻ കാത്തിരുന്നു. മാനം കറുപ്പ് നിറമാണ്. നിലാവും തീരെയില്ല. ഒരു നിഴലനക്കത്തിനപ്പുറം ആ ഗന്ധം ഞാൻ അറിഞ്ഞു. തല കുമ്പിട്ട് നിൽക്കുകയാണ്. വഞ്ചിച്ചിട്ട് കുറ്റബോധം എന്തിന്? അരികിലേക്ക് ചെന്ന താടിത്തുമ്പിൽ തൊട്ട് മുഖം ഞാൻ പിടിച്ചുയർത്തി. സാഹചര്യം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. കാരണമായി പറയാൻ ഒന്നുമില്ല എനിക്ക്. ഉണ്ണി എല്ലാം മറക്കണം. പ്രായത്തിൻ്റെ ചാപല്യത്തിലുണ്ടായ ഒരു തമാശ. അല്ലാതെ മറ്റൊന്ന് ചിന്തിച്ച് കൂട്ടണ്ട തോന്നി. ഹൃദയം പലതായി പിളർന്നു. ശക്തിയായൊരു ഇടിയൊട്ടി. ഞാൻ ആ നെഞ്ചിലേക്ക് വീണു. ഇറുക്കെ പുണർന്നു. എന്നോട് മരിക്കാൻ പറഞ്ഞാലും മറക്കാൻ മാത്രം പറയില്ല പ്രതാപേട്ട. പൊട്ടിയാർത്ത് വന്നൊരു സങ്കടം ആ നെഞ്ചിലേക്ക് പെയ്തിറക്കി. ആ കൈകൾ എൻ്റെ മുടികളെ ഒന്ന് തഴുകി. ഇരുട്ടിലേക്ക് മഴ പെയ്തിറങ്ങി. ഞങ്ങൾ മഴ നനഞ്ഞ ചാമ്പമര ചൂട്ടിൽ നിന്നു. ദേഹം വിറച്ചപ്പോൾ ആ കൈകൾ ഒന്നും കൂടി മുറുകി. ചെവിമടക്കിൽ ആ ചൂട് നിശ്വാസം. പഴകിയ പ്രണയത്തിന് മീതെയൊരു കുഞ്ഞ് നീർക്കണം. മഴയാർത്തു പെയ്തപ്പോൾ അവരും ഒന്നായി ആർത്തു പെയ്തു. പ്രണയത്തിൻ്റെ അവസാന സ്പർശം. എൻ്റെ വിവാഹ സമ്മാനമെന്ന് പറഞ്ഞ് അഴിഞ്ഞുലഞ്ഞ ഉടയാടകൾ വാരിച്ചുറ്റി. തളർന്നു വീണ അവനെ ആ മണ്ണിൽ ഉപേക്ഷിച്ചവൾ മഴയിലൂടെ നടന്നു. അയാളുടെ കണ്ണുകൾ നിർജീവമായ ഒരു ലഹരിയാൽ മൂടി. അടുത്ത ദിവസം പ്രതാപൻ മറ്റൊരാൾക്ക് സ്വന്തമായി. വധുവരന്മാരെ പുകഴ്ത്തുന്ന ശബ്ദങ്ങൾ കാതുകളിൽ വന്നു വീണു. നിർവാകരത മൂടിയ മനസ്സോടെ മുല്ലപ്പന്തലിലേക്ക് നോക്കിയിരുന്നു. ശരീരമേയുള്ളൂ. മനസ്സ് ഇന്നലെയേ മരിച്ചു. അല്ല, കൊന്നു. ഒരു മാസത്തിനിപ്പുറം കുളി തെറ്റി. നാടറിഞ്ഞു ഉണ്ണിമായ പിഴച്ചുവെന്ന്. പ്രതാപനും അറിഞ്ഞു. പക്ഷേ അയാൾ പതറിപ്പോയി. തൻ്റെ കുഞ്ഞാണതെന്ന് ഉറപ്പിച്ചു. ഇനി എന്തു ചെയ്യാൻ? മറ്റൊരാൾക്ക് ഭർത്താവായതവൻ്റെ കുഞ്ഞിനെ ചുമക്കുന്ന പ്രണയിനിയായ ഉണ്ണിമായ. എൻ്റെ ജീവിതം തകർക്കരുത് നീ. ഇല്ലാതാക്കണം അതിനെ. മറുപടിയായി ഭ്രാന്തിയെപ്പോലെ പൊട്ടിച്ചിരിച്ചു. പേടിയുണ്ടോ? അതിന് പ്രതാപേട്ടൻ്റെ കുട്ടിയാണെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. യക്ഷിയെപ്പോലെയാണ് അവളുടെ ചിരി കണ്ട് അയാൾ പേടിച്ചുപോയി. മരിച്ചാലും ഞാൻ പറയില്ല ഇത് നിങ്ങളുടെ ചോരയാണെന്ന്. കാരണം മോഹിപ്പിച്ച് കടന്നു കളഞ്ഞൊരു ചതിയൻ്റെ ചോരയാണിതെന്ന് പറയുന്നതിൽ നല്ലത് പിഴച്ചുണ്ടായതാണെന്ന് പറയുന്നതാ. അഴിഞ്ഞുലഞ്ഞ മുടിയിഴകൾ വാരി ചുറ്റിക്കൊണ്ടവൾ നടന്നു. ഉരുകിയുരുകി അയാളും ജീവിച്ചു തുടങ്ങി. ഒരു വേലിക്കപ്പുറം അവളും. കുഞ്ഞു പിറന്നു. ആൺകുഞ്ഞ്. വെളുത്തു ചുവന്ന ചുണ്ടുകൾ ഉള്ളൊരു കുറുമ്പൻ കുട്ടി. അവൻ വളർന്നു. നാട്ടുകാർ പിഴച്ചവളെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും കൂകി വിളിച്ചു. അമ്മ സുഭദ്ര മരിച്ചു. താനും കുഞ്ഞും മാത്രമായൊരു ലോകം. കുഞ്ഞിൻ്റെ കാൽത്തളക്കിൽക്കം പ്രതാപൻ്റെ കാതുകളെ തളർത്തി തുടങ്ങി. വേലിക്കപ്പുറം പ്രതാപൻ്റെ കണ്ണുകൾ കുഞ്ഞിനെ തിരഞ്ഞു. അവൻ്റെ ചിരിയിൽ അയാളെ തന്നെ കാണുന്ന പോലെ. അയാളുടെ താടിയിലുള്ള ഒരു കുഞ്ഞു ചുഴി ആ കുഞ്ഞിനുമുണ്ട്. ഒന്ന് തൊടാൻ, ചേർത്തണയ്ക്കാൻ അയാൾ കൊതിപൂണ്ടു നിൽക്കുന്ന കാഴ്ചയിൽ ഉന്മാദിയെപ്പോലെ അവൾ ചിരിച്ചു. ഇടയ്ക്ക് ഹൃദയം പൊട്ടി അവൾ ആർത്തു കരഞ്ഞു. കുറ്റബോധം, വേദന, തൻ്റെ ചോരയോടുള്ള ഇഷ്ടം, തകർന്നു പോകുമോ എന്ന് പേടിപ്പെടുത്തുന്ന തൻ്റെ കുടുംബജീവിതം അയാൾ ആകെ മരവിച്ചു. എൻ്റെ കുഞ്ഞിനെ ഒന്നെടുത്തോട്ടെ ഞാൻ. വയ്യോണ്ണി, ഇഞ്ചിഞ്ചായി മരിക്കുവാ ഞാൻ. ഒരിക്കൽ ആ മുറ്റത്ത് വന്ന് ആരും കാണാതെ അയാൾ യാചിച്ചു. കുഞ്ഞിനെ കതകിന് മറവിലേക്ക് നീക്കി നിർത്തി. എന്നോ മരിച്ചുപോയ എന്നോടോ? അപ്പോൾ നിങ്ങൾ പ്രണയിച്ചു കൊന്ന് കുഴിച്ചുമൂടിയ എൻ്റെ ഹൃദയമോ? നോവുന്നോ? ഇപ്പോൾ നോവട്ടെ. ആ നോവിൽ ചവിട്ടി നിന്ന് ഞാനൊന്ന് ജീവിക്കട്ടെ. ഒളി പോലെ തറച്ച അവളുടെ വാക്കുകളിൽ കുനിഞ്ഞ ശിരസോടെ അയാൾ പടിയിറങ്ങി. അഭിപ്രായ ഭിന്നതകളും ചേർച്ചയില്ലായ്മയും. 4 വർഷങ്ങൾക്കിപ്പുറം ഭാര്യയാൽ ഉപേക്ഷിക്കപ്പെട്ടു പ്രതാപൻ. അയാൾ വിഭാര്യനായി. വീണ്ടും തന്നിലേക്ക് അടുക്കുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത് ഉണ്ണിമായ തിരിച്ചറിഞ്ഞു. എന്നാൽ അവിടെ തടതീർത്തൊരു ആത്മാഭിമാനം അയാളെ അകറ്റി നിർത്തി. ഒരിക്കൽ എല്ലാവരും കേൾക്കെ അയാൾ അലറി. അത് തൻ്റെ ചോരയാണെന്ന്. ഉണ്ണിമായയിൽ അത് വിതച്ചത് താനാണെന്ന്. ഒരിക്കൽ അവൾ തൻ്റെ പ്രണയമായിരുന്നുവെന്ന്. അതിലും കുലുങ്ങാതെ അയാളെ ആട്ടിയോടിച്ചു. ഇനിയും ആ ചില്ലകളിൽ പ്രണയം പൂക്കില്ലായിരുന്നു. ഒരിക്കൽ ആ മകനെ തൻ്റെ നെഞ്ചോര ചേർത്ത് വെച്ച് പ്രതാപൻ എടുത്തുയർത്തി വട്ടം കറക്കി. കിണറിൻ്റെ കരയിൽ മാറി നിന്നവൾ ആ കാഴ്ച കണ്ടു. എങ്ങനെ നിഷേധിക്കും?
ആ കുഞ്ഞും അച്ഛൻ്റെ തലോടലിന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ ആർക്കും പിടിതരാതെ ഓടിയകലുന്ന വർഷങ്ങൾ. ഇനിയെങ്കിലും എല്ലാം മറന്ന് എൻ്റേതായിക്കൂടെ? പറ്റണില്ല. പൊറുക്കില്ലേ ഉണ്ണി നീ എന്നോട്? മൗനമായി നിന്നു. കണ്ണുകൾ അറിയാതെ നിറയുന്നു. മറുപടി പറയാൻ കടന്നുപോയ വഴികളിൽ തറഞ്ഞ മുൾപ്പാടുകളെ നീറ്റൽ സമ്മതിപ്പിക്കുന്നില്ല. അയാൾ ചാമ്പമരച്ചൂട്ടിൽ അവൾക്കായി എന്നും കാത്തിരിക്കുമായിരുന്നു. ദൂരെയായി ജലനരികിൽ അയാളെ നോക്കി അവളും നിൽക്കുമായിരുന്നു. ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ, കാലങ്ങൾ. അവൻ വളർന്നു. അമ്മയ്ക്ക് തണലായി. അച്ഛനെ ദൂരെ നിന്ന് നോക്കും അവൻ. പക്ഷേ അമ്മയുടെ ചൂടായിരുന്നു അവനിഷ്ടം. അയാൾ അവൾക്കായി അന്നും കാത്തിരിക്കുകയായിരുന്നു. അവളോട് പ്രണയമായി, അവളുടെ അവഗണന വേദനയായി, പരിഭവമായി, ഒടുവിൽ കുറ്റബോധമായി. മകൻ പഠിച്ച് നല്ല ജോലി തിരഞ്ഞെടുത്തു. അയാൾ അനുവാദമില്ലാതെ കടന്നു ചെന്ന് മകനെ ചേർത്ത് പിടിച്ചു. തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. എന്നെ അച്ഛ എന്നൊന്ന് വിളിക്കുമോ മോൻ? അത് സങ്കടകരമായിരുന്നു ആ ചോദ്യം. സാരിത്തുമ്പാൽ മുഖം പൊത്തി അവൾ പൊട്ടിക്കരഞ്ഞു. അയാളെ ചേർത്ത് പിടിച്ച് ആ മകൻ. എൻ്റെ അമ്മയെ എന്തിനാ അച്ഛൻ ചതിച്ചത്? ഒത്തിരി സ്നേഹിച്ചിട്ടില്ലേ? എന്നിട്ടും വേണ്ടത് വെച്ചതെന്തിനാ? ആ ചോദ്യത്തിന് മുന്നിൽ തലകുമ്പിട്ട് അയാൾ നിന്നു. നേർത്തൊരു തേങ്ങൽ കതകിൻ്റെ മറവിൽ ഉയർന്നു കേട്ടു. ജോലിക്കായി അന്യരാജ്യത്തേക്ക് അവൻ യാത്രയായി. എന്നാൽ അവൾ പോയില്ല. അവളുടെ മുടിയിഴകളിൽ വെള്ളിവര വീണു. അയാൾ ചാമ്പമരച്ചുവട്ടിൽ കാത്തിരുന്നു. അവൾ അവിടേക്ക് പോകാറേയില്ലായിരുന്നു. ഈ ജന്മം നമ്മൾ ഒന്നിക്കില്ല പ്രതേപേട്ട. നമ്മൾ ഇനിയും പുനർജനിച്ചാൽ നിങ്ങൾ എന്നെ കൈവിടല്ലേ? ഇനി മരിച്ചാലും മോക്ഷം കിട്ടാത്തൊരു ആത്മാവാകുമോ ഞാനെന്ന് പേടിക്കുക. കാരണം അത്രമേൽ നിങ്ങളെ ഞാൻ സ്നേഹിച്ചുപോയി. ഒരിക്കൽ അവൾക്കായി വന്നവനെ നൽകിയ മറുപടി. അവൾ കരഞ്ഞു. അവൻ മരണതുല്യനായി മാറിയിരുന്നു. ധൃതികൾ മാറി വന്നു. ഒരിക്കൽ വീണ്ടും ആ ചാമ്പമരം പൂത്തു. നിറയെ പഴുത്ത് ചുവന്നു തൊടുത്ത ചാമ്പയ്ക്ക. ആ മരത്തണലിൽ ഇരിക്കാനൊരു മോഹം പോലെ മെല്ലെ നടന്നു ചെന്ന ചാമ്പമരച്ചുവട്ടിൽ ചെന്ന് ഒരെണ്ണമെടുത്ത് മണ്ണിൽ തൂത്ത് കടിച്ചു. ഓർമ്മകളിലേക്ക് വഴുതി വീണ് ചിരിച്ചു. ആ മരച്ചുവട്ടിലേക്ക് ചാരിയിരുന്നു അല്പനേരം. ആ കൈപിടിച്ച് നിലാവിൽ കുളിച്ചു നിന്ന രാത്രികൾ. പ്രണയം, വിരഹം, വേദന. പോവുകയാണ് ഞാൻ. ഇനിയൊരു കാത്തിരിപ്പില്ലാതെ. കണ്ണുകൾ അടഞ്ഞു വന്നു. ആഗ്രഹങ്ങളും പ്രണയവും ഭൂമിയിൽ ഉപേക്ഷിച്ചവൾ വിസ്മൃതിയിലേക്ക് മെല്ലെ മെല്ലെ ആഴ്ന്നുപോയി. അവളെയും കാത്തു വന്നവൻ കണ്ണീരോടെ ആ ശരീരം തൻ്റെ മടിയിലേക്ക് കിടത്തി. അയാൾ വിലാപത്തോടെ ആർത്തു കരഞ്ഞു. അത്രമേൽ നോവോടെ നെഞ്ചുവര ചേർത്തു. ആ മണ്ണിലേക്ക് മരിച്ചു വീണ് അവളുടെ ആത്മാവിനെ പ്രണയിക്കാൻ കൊതിച്ചു. ഉണ്ണി, അത്രമേൽ നിന്നെ ഞാൻ മുഴുവനാക്കാൻ അവന് കഴിഞ്ഞില്ല. അവളുടെ ചുണ്ടിൽ അപ്പോഴും മായാത്തൊരു ചിരി നിറഞ്ഞു നിന്നു. ഈ കഥ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കൊക്കെ തന്ന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ?